പാല കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സുരക്ഷിതരായിട്ടും ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ചില്ലി ബീഫാണ്. നമ്മൾ ഇതിനു മുമ്പും ചില്ലി ചിക്കൻ ഉണ്ടാക്കിയായിരുന്നു. അപ്പം ഏകദേശം അതുപോലൊക്കെ തന്നെയാണ്, ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇവിടെ ഞാൻ 500 ഗ്രാം ബീഫാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കിയതാണ്. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ടും ഈ ഷേപ്പിലും ഈ വലുപ്പത്തിലുമാണ് ഞാനിത് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പം ചില്ലി ബീഫൊക്കെ ഉണ്ടാക്കുമ്പം ഇതുപോലെ മുറിച്ചെടുക്കുവാൻ നോക്കുക. ഇനി ബീഫ് കുക്ക് ചെയ്തെടുക്കണം. അത് ഞാൻ പ്രഷർ കുക്കറിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇടാവൂ, കാരണം സോയാ സോസിന് ഓൾറെഡി ഉപ്പുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് ഗ്രേവിക്ക് ഈ ബീഫിൻ്റെ സ്റ്റോക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഒരു 2 വിസിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, കാരണം ഓവർ കുക്കായി പോകല്ല ബീഫ്, കാരണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഇവിടെ ബീഫ് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബീഫ് സ്റ്റോക്കാണിത്. അപ്പം നമ്മൾ 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. അപ്പം ബീഫിലെ വെള്ളം കൂടെ ഇറങ്ങി ഇപ്പോൾ 1 കപ്പ് വെള്ളമുണ്ട് നമുക്ക് ബീഫ് സ്റ്റോക്ക്. അപ്പം നമുക്ക് ഗ്രേവി എത്ര വേണമെന്നനുസരിച്ച് നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയും ബീഫ് ഒന്ന് മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്തതിന് ശേഷം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 ടീസ്പൂൺ റെഡ് ചില്ലി സോസ്, 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മളിവിടെ ഇത് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ബീഫ് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത് വെജിറ്റബിൾ ഓയിലാണ്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 പച്ചമുളകും കൂടെ 2ആയിട്ട് കീറിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കാരണം നമ്മളിവിടെ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല, കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമേ ഉള്ളൂ എരിവിന്. ഇവിടെ ബീഫൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ചൂടായ എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ 4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നീളത്തിൽ അരിഞ്ഞത്. ഇപ്പം നമ്മൾ ബീഫ് വറുത്ത എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇതെല്ലാം വഴറ്റിയെടുക്കുന്നത്. അതിൽ നിന്ന് ഞാൻ കുറച്ച് എണ്ണ മാറ്റിയെടുത്തു. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണയിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു 2 പച്ചമുളക് 2ആയിട്ട് കീറിയത്, ഒരു മീഡിയം സവാള ഇതുപോലെ ചെറിയ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞത്. മിക്സ് ചെയ്യാം. ഇനി അടുത്തത് ഒരു മീഡിയം ക്യാപ്സിക്കം ഇതുപോലെ ചെറിയ ക്യൂബ്സുകളായിട്ട് അരിഞ്ഞത്, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാളയും ക്യാപ്സിക്കം ഒരുപാട് നേരമിട്ട് വഴറ്റണ്ട. അടുത്തത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഒനിയൻ്റെ വൈറ്റും കൂടെ ചേർത്ത് കൊടുക്കാം.
മിക്സ് ചെയ്യാം. ഇനി സോസുകൾ ഒഴിക്കാം. ഇവിടെ ഞാൻ 1/2 ടേബിൾ സ്പൂണ് സോയാ സോസ്, 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസ്, 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അടുത്തത് ഗ്രേവിക്ക് വേണ്ടി ബീഫ് സ്റ്റോക്കാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം നമ്മൾ ബീഫ് വേവിച്ച വെള്ളമാണ്. അപ്പോൾ ഇവിടെ ഞാൻ 3/4 കപ്പാണ് ഇപ്പം ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഫ്രൈ ചെയ്ത ബീഫും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം ഇതെല്ലാം കൂടെ. കാരണം ഈ ബീഫിലൊക്കെ നന്നായിട്ട് സോസുകളൊക്കെ പിടിക്കണം. അടുത്തത് ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ മിക്സ് ചെയ്തതാണ്. അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് കുറച്ചും കൂടെ തിക്നെസ് കിട്ടും. അവസാനമായി നമ്മൾ സ്പ്രിംഗ് ഒനിയനും വൈറ്റ് സെസമി സീഡ് വെളുത്ത എള്ളും കൂടെ ചേർക്കാം. മിക്സ് ചെയ്യാം. അങ്ങനെ ഇവിടെ നല്ല ടേസ്റ്റി ചില്ലി ബീഫ് നമ്മൾ റെഡിയാക്കി എടുത്തു. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ഡിഷാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മുടങ്ങാതെ പുതിയ റെസിപ്പിയുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.